ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നമ്മൾ കൊച്ചു പെട്ടി വന്നിട്ടുണ്ട്. അതിനോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് സബ്സ്ക്രൈബ് ജസ്റ്റ് ഒന്ന് സെലോ ടാപ്പ് അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് തുറക്കുമ്പോൾ തന്നെ തുറന്നു. അപ്പോൾ നമുക്കൊരു പെട്ടി കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത് ഈ ട്രൈപോഡാണ്. ആദ്യം തന്നെ നമുക്ക് മറ്റേ സെൽഫി സ്റ്റിക്കിൻ്റെ കൂടെ കിട്ടുന്ന ഒരു സംഭവം കിട്ടും. പിന്നെ നമ്മളെ മെയിൻ ഐറ്റം ട്രൈപോഡ്. ഇത് കൊച്ചാണ് മേടിക്കേണ്ടത്. ഇവിടെ ഇത് പൊക്കിയൊക്കെയുള്ള സംഭവങ്ങൾ 3 എണ്ണത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ ഒന്ന് മൊബൈലും കൂടെ വെച്ച് കാണിച്ചു തരാം. അങ്ങനെ ഇതൊന്ന് പൊക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. ടൈറ്റായിട്ട് അവിടെ തന്നെ ഇരിക്കും. അത് ഊരിലാണ്, തിരിച്ചാണ് കറക്കേണ്ട. ഇങ്ങനെ എടുക്കാനും പറ്റും. നമുക്ക് തിരിച്ചൊന്ന് കറക്കി ഇതിനെ സെറ്റായിട്ട് വയ്ക്കാം. സംഭവം കഷ്ടപ്പെട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലെ പ്രോബ്ലങ്ങളൊക്കെ പറ്റി അതൊക്കെ നേരെയൊക്കെ എടുത്ത് ഇനി നമുക്ക് നമ്മളെ ഫോൺ നൈസായിട്ട് ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. ഇതാണ് ട്രൈപ്പോ. ഇതാ 3 കാലുള്ള സംഭവമാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ സൈഡിൽ നിന്ന് ഓണാക്കി നോക്കാം. ഫ്രണ്ട്സ് ഇതാണ്ട് ഓണായി. ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ഫ്രണ്ട്സ് അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അവിടെ നിന്ന് കാണാൻ വ്യക്തമല്ല. ഫ്രണ്ട്സ് കാണാമെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെ നൈസായിട്ട് വീഡിയോക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഇതിവിടെ വെച്ചിട്ട് ഇവിടെ നന്നായിട്ട് ഇരിക്കില്ല. ഇതെങ്ങനെ വെച്ചിട്ട് എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങനെയൊക്കെ ചെയ്യണ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടപ്പെടാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. പിന്നെ കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.